श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्णा ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 4ാമത്തെ ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്നലെ കർമ്മയോഗമാണ് കണ്ടത് അല്ലേ? കർമ്മയോഗം അവിടെ എന്തൊക്കെയാ നമ്മൾ മനസ്സിലാക്കിയ, എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? ഏത് കർമ്മം ചെയ്യുമ്പോഴും മനസ്സ് എവിടെയായിരിക്കണം? ഭഗവാനിൽ ഊന്നിക്കൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടത്. 4 യുഗങ്ങളെ പറഞ്ഞു. ഏതൊക്കെയാണ് 4 യുഗങ്ങള്? അതെ. 4 ആശ്രമങ്ങൾ പറഞ്ഞു. അതേതൊക്കെയാണ്? ഗാർഹസ്ഥ്യം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. 3 ഗുണങ്ങളെ പറഞ്ഞു. ഏതൊക്കെയാണ് 3 പ്രകൃതി ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വം, രജസ്, തമസ്. പിന്നെ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ് എന്ന് പറഞ്ഞു. അതേതാ? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അപ്പോ ജ്ഞാനത്തിനെ ആവരണം ചെയ്യുന്ന ഈ കാമത്തിനെ കുറിച്ചുള്ള ഉപമ അവിടെ ഭഗവാൻ തന്നിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? കണ്ണാടിയിൽ പൊടി പോലെ ഗർഭാശയത്തിലെ നമ്മളുടെ ഗർഭാശയ ഭിത്തി കൊണ്ട് മൂടിയ പോലെ, തീയിനെ പുക കൊണ്ട് മൂടിയ പോലെ. ഇപ്പൊ ജീവാത്മാവിന്റെ ശത്രുവായിട്ടുള്ള കാമത്തിന്റെ ഇരിപ്പിടങ്ങള് ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധിയാണ്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം, അതാണ് നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്ത് അതിനാണ് നമ്മൾ. ഇന്ദ്രിയം എങ്ങനെയാ നിയന്ത്രിക്കുക? സ്വിച്ച് ഇട്ടാ നിയന്ത്രിക്കാൻ പറ്റുമോ? ഇല്ല. അതിനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവതോന്മുഖമാക്കണം, ഭഗവത് കാര്യങ്ങളിൽ വ്യാപൃതമാക്കണം. എന്നാലാണ് നിയന്ത്രണം സാധ്യമാവുള്ളൂ. അപ്പോ ആ ഇന്ദ്രിയങ്ങളിൽ കൂടി, മനസ്സ്, ബുദ്ധിയിൽ കൂടിയാണ് കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ഈ ജീവസത്തയെ മോഹിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തേ ചെയ്യണ്ടോ? ജ്ഞാനം ആർജിക്കണം അല്ലേ? ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടണം, ബുദ്ധിയെ പ്രബലമാക്കണം. ABCD ഫോർമുല നമ്മൾ പറഞ്ഞു. അങ്ങനെ അത് ഫോളോ ചെയ്യാ, കാമം എന്നുള്ള ശത്രുവിനെ ജയിക്കണം എന്ന് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് 4ാം അധ്യായത്തിലേക്ക് കടക്കാണ്. അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ള ജ്ഞാനയോഗമാണ്. അതീന്ദ്രിയ ജ്ഞാനം എങ്ങനെ നേടാം എന്നതിനെ കുറിച്ചുള്ള അധ്യായമാണ് ഇന്ന്. ഈശ്വരൻ മാത്രമാണ് സത്യമായിട്ടൊന്നുള്ളത് അല്ലെ? ഈ പ്രപഞ്ചത്തില് ബാക്കിയെല്ലാം വന്നു ചേരുന്ന വെറും ഇന്ദ്രജാല പ്രകടനങ്ങൾ മാത്രാണ്. സ്വപ്നം സത്യമെന്ന് ധരിക്കുന്നത് പോലെയുള്ളൂ. പ്രപഞ്ച ചൈതന്യമായിട്ടുള്ള ഈശ്വരൻ തന്നെയാണ് ഓരോ ജീവികളിലും അന്തര്യാമിയായിട്ട് ഉള്ളത്. ജനന മരണങ്ങള് ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല അല്ലെ? അതിന്റെ നടുക്കുള്ള ഈ ജീവിതം, അത് എങ്ങനെയാ നമ്മുടെ നിയന്ത്രണത്തിലാവുക? ഹരേ കൃഷ്ണ.
ഇത് നെറ്റ് പോകും എന്തോ ചെയ്ത്. മാതാജി കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല. ഞാൻ അത് ശരിയാക്കട്ടെ. ആയിട്ടുണ്ട് മാതാജി. പരീക്ഷണ ആയി. ഇല്ല, പോയി. സ്ക്രീൻ കാണുന്നുണ്ടോ? ഇല്ല. മാതാജിയെ കാണുന്നില്ല. വരും മാതാജി സ്ലൈഡ് ഇടുക. പരീക്ഷണ വന്നോ? കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോള് കർമ്മം നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ യജ്ഞമായിട്ട് ചെയ്യണം, ഭഗവാനായിട്ടുള്ള ആരാധനയായിട്ട് ചെയ്യണം, ഫലേച്ഛ കൂടാതെ ചെയ്യണം, ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ അല്ലാതെ ചെയ്യണം. കാരണം നമ്മള് ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമാണ് അല്ലേ? മനോനിയന്ത്രണം വേണം. അപ്പോഴാണ് ചിത്തവൃത്തികൾ കുറയുക, അപ്പോഴാണ് അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കുക. സ്വധർമാനുഷ്ഠാനമെല്ലാം കർമ്മയോഗമാക്കണത് എങ്ങനെ എന്ന് നമ്മൾ അറിയണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെയാ നേടുക, എന്തെല്ലാം ജ്ഞാനമാണ് നേടേണ്ടത് അല്ലേ? അതൊക്കെയാണ് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈശ്വരനെയും ആത്മാവിനെയും അവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള ജ്ഞാനം തന്നെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ളത്. അത് നമ്മെ ശുദ്ധീകരിച്ച് മോക്ഷം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോ ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രം പറയുന്നുണ്ട് ഈ അധ്യായത്തില്. കാലാകാലങ്ങളിൽ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, അതിന്റെ ഉദ്ദേശം, പ്രാധാന്യം എന്നിവയും സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ അധ്യായത്തിലൂടെ ഭഗവാൻ വിവരിക്കുന്നുണ്ട്. രണ്ടാം അധ്യായത്തില് ആത്മതത്വമാണ് പറഞ്ഞത്, എന്നാൽ ഇവിടെയോ ഭഗവത് തത്വമാണ് ഈ 4-ാം അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം ഭഗവാൻ തന്നെയാണ് പറയുന്നത്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയാണ് ഈ യോഗം എന്ന് വെച്ചാൽ ഈ അറിവ്, ഇപ്പോ ഭഗവത്ഗീതയിലൂടെ നമുക്ക് തരണ ഈ അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടല്ലോ, അത് ഈ ആത്മീയമായിട്ടുള്ള അറിവ്, അത് പണ്ട് ഭഗവാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചിട്ടുള്ളതായിരുന്നു എന്ന്. വിവസ്വാൻ പിന്നീട് അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു, മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നാണ് പറയണത്. ഇപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെ നേടാം എന്നാണ് ഇവിടെ 42 ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥം തന്നെയാണ് ശ്രീമദ് ഭഗവത്ഗീത. ആർക്കെല്ലാം ഇത് ഉപദേശിക്കപ്പെട്ടു എന്നുള്ള പൂർവകാല ചരിത്രം പറയാണ്. ഭഗവാനുമായിട്ട് നമ്മൾ ശാശ്വത ബന്ധം പുലർത്തണം. അങ്ങനെ നമ്മൾ ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കണം. ഇതിനാണ് നമുക്ക് മനുഷ്യനായിട്ട് മനുഷ്യ ജീവിതം കിട്ടിയിരിക്കുന്നത്. ഈ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്ന് നൽകാൻ അന്നുള്ള രാജാക്കന്മാരൊക്കെ ബദ്ധശ്രദ്ധരായിരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ, സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ അവരത് സാധിച്ചു. ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ സഹായത്താൽ ജീവിത വിജയം കൈവരിക്കാമെന്ന് അന്നുള്ളവര് അറിഞ്ഞിരുന്നു. അപ്പോ ഭഗവാൻ കൃഷ്ണൻ ഈ യോഗത്തെ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഉപദേശിച്ചു പണ്ട് എന്നാ പറയണേ. എത്രത്തോളം പണ്ട് എന്നാണെങ്കിൽ 12,04,00,000 വർഷം മുമ്പാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അന്ന് വിവസ്വാൻ എന്ന സൂര്യദേവൻ
ഇപ്പോ ഈ സൂര്യൻ എന്നുള്ളത് ഒരു പോസ്റ്റാണ്. പ്രൈം മിനിസ്റ്റർ എന്നുള്ള ഒരു പോസ്റ്റ് പോലെ സൂര്യൻ എന്നുള്ളത് ഒരു പോസ്റ്റാണ്. ആ സൂര്യൻ എന്നുള്ള പോസ്റ്റിലേക്ക് 12 ആദിത്യന്മാര് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാലദൈർഘ്യമൊക്കെ വളരെ വലുതാണ് കേട്ടോ. അതൊക്കെ പറഞ്ഞ കുറെ ഉണ്ട്. ഇപ്പോ വിവസ്വാൻ, പൂഷാവ്, തൊഷ്ടാവ്, പർജന്യ, മിത്ര, അര്യമ, ധാത, വരുണ, അംശ, ഭുഗ, ഇന്ദ്ര, വിഷ്ണു, അങ്ങനെയാണ് 12 ആദിത്യന്മാര്. അതിലെ വിവസ്വാൻ അവിടെ സൂര്യദേവനായിരുന്ന കാലത്ത് കൃഷ്ണൻ ഈ ഭഗവത്ഗീതയിലൂടെ തന്ന ഈ അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടല്ലോ, അത് വിവസ്വാൻ അന്ന് 12,04,00,000 വർഷം മുമ്പ് ഉപദേശിച്ചതാണ്. പിന്നെ അത് പ്രശിഷ്യ പരമ്പരയിലൂടെ കൈമാറി. അതായത് സൂര്യദേവനായ വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായ മനുവിനെ ഉപദേശിച്ചു. മനു സ്വപുത്രനായ ഇക്ഷ്വാകുവിന്, അങ്ങനെ ഇക്ഷ്വാകു പിന്നെ തന്റെ ശിഷ്യർക്ക്, അങ്ങനെ ഇവിടെ അതാ പിക്ചറൈസ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഭഗവാൻ അത് വിവസ്വാൻ ഉപദേശിച്ചു, മനുവിന്, പിന്നെ ഇക്ഷ്വാകുവിന്, അങ്ങനെ. പിന്നെ അന്നൊക്കെയുള്ള രാജാക്കന്മാരൊക്കെ രാജ ഋഷിമാരായിരുന്നു. അവരൊക്കെ രാജർഷികള് എന്നാ അറിയപ്പെടുക. ഋഷി തുല്യരായ രാജാക്കന്മാരായിരുന്നു അവരുടെ പ്രജകൾക്കൊക്കെ ഈ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു കൊടുക്കാൻ അവര് ബദ്ധശ്രദ്ധരായിരുന്നു എന്നാണ്. ഇപ്പൊ ഈ മന്യന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ എന്നറിയപ്പെടുന്നത്. ഗ്രഹങ്ങളുടെ അധിപനാണ് വിവസ്വാൻ. മനുവിന്, ഇക്ഷ്വാകുവിന്, പിന്നെ രാജർഷികൾക്ക്, പിന്നെ പ്രജകൾക്ക്, അങ്ങനെ പ്രശിഷ്യ പരമ്പരയിലൂടെ കൈമാറി വന്നു ഈ ജ്ഞാനം. രാജപരമ്പരകളായിട്ട് രാജർഷിമാർ ഈ ഉപദേശം ആചരിച്ചു പോന്നു പരമ്പരാഗതമായിട്ട്. അതാണ് ഇവിടെ ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രം അതാ ഇവിടെ പറയണത്. 2ാമത്തെ ശ്ലോകം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. പറയാണ്, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ രാജർഷിമാര് പ്രജകൾക്ക്, അങ്ങനെ ശിഷ്യർക്ക്, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രമാണ് ഈ ആത്മീയ ജ്ഞാനം എന്നുള്ളത്. അത് രാജർഷികളൊക്കെ ശരിയായി മനസ്സിലാക്കിയിരുന്നു. പക്ഷെ പിന്നീട് ഇത്രയും 12,04,00,000 വർഷം കഴിഞ്ഞു അല്ലെ. അങ്ങനെ കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഈ അറിവുണ്ടല്ലോ അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ഈ അറിവ് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് അത് 5000 വർഷം മുമ്പ് അർജുനനിലൂടെ നമുക്ക് വീണ്ടും ലഭ്യമാവുകയാണ് ചെയ്തത്. ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലെ. അതെന്താ, നല്ല പഴുത്ത് നിൽക്കുന്ന പഴങ്ങള് അല്ലെ, ഫലങ്ങള് പഴുത്തിട്ട് നിൽക്കണു. അപ്പൊ അത് താഴെ പൊട്ടിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ വേസ്റ്റ് ആയി പോകും അല്ലെ. ഇപ്പൊ ഒരാള് പറിച്ച് മറ്റൊരാൾക്ക് കൈമാറി, പിന്നെ ഒരാൾ അത് കളക്ട് ചെയ്തു, അങ്ങനെ വരുമ്പോ അതേപടി അത് നമുക്ക് ലഭിക്കും അല്ലെ. അതിനാണ് ഈ ശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ വന്ന ആചാര്യന്മാരുടെ അടുത്ത് നിന്ന് വിദ്യ അഭ്യസിക്കണം എന്ന് പറയണത്. അതേപടി നമുക്കത് ലഭ്യമാവും. അതിൽ വേറെ ഡെലീഷൻസോ കറക്ഷൻസോ ഒന്നും അവിടെ കൂട്ടിച്ചേർക്കലുകളോ സ്വന്തം ഭാവനയോ ഒന്നും വരില്ല. എങ്ങനെയാണോ ഭഗവാനിൽ നിന്ന് ആ ജ്ഞാനം ലഭിച്ചത്, അതേ അറിവ് തന്നെ ശിഷ്യ പരമ്പരയിലേക്കും കൈമാറി കൊടുക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ആരെയാണ് കാണിച്ചിട്ടുള്ളത്? ഇവിടെ ഭഗവാൻ അറിവ് പകർന്നത് ബ്രഹ്മാവിനാണ് ആദ്യം കൊടുത്തത്. ബ്രഹ്മാവ് പിന്നെ നാരദ മഹർഷിക്ക്, നാരദര് പിന്നെ വ്യാസദേവന്, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ. അപ്പൊ നമ്മളുടെ ചൈതന്യ മഹാപ്രഭു ഇതിലെ 22ാമത്തെ ആചാര്യനാണ്. അത് കഴിഞ്ഞ് പിന്നെ സരസ്വതി ഠാക്കൂർ ആണ് ഇത്. അത് കഴിഞ്ഞ് ശ്രീല പ്രഭുപാദ് 32ാമത്തെ ഗുരുവാണ് നമ്മളുടെ ഈ പരമ്പരയിലെ. ഇപ്പോ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിലെ 32ാമത്തെ ഗുരുവാണ് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ്. അപ്പൊ ഇവിടെ ശിഷ്യ പരമ്പര ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിക്കോളൂ. കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യര്, പിന്നെയുണ്ട് പത്മനാഭ തീർത്ഥർ, അങ്ങനെ ഇതാ കണ്ടോ 22ാമത്തെ ചൈതന്യ മഹാപ്രഭു വരുന്നത്. പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് നമ്മുടെ പ്രഭുപാദിന്റെ ഗുരു. അങ്ങനെ 32ാമത്തെ ആചാര്യനായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത്ഗീത അതിന്റെ തനിമ, മേന്മ, ഗുണം അതൊക്കെ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യവർഗത്തിന് അതൊരു വരദാനം തന്നെയാണ് എന്നുള്ളത് സർവസമ്മതമായിട്ടുള്ള കാര്യമാണ്. അന്നത്തെ ജ്ഞാനം തന്നെയാണ് ഇന്നും പ്രസക്തമായിട്ടുള്ളത്. സിലബസ് ഒന്നും മാറിയിട്ടില്ല. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഗുരു പരമ്പരയിൽ നിന്ന് ഇത് ഗ്രഹിക്കണം, അത്രേ ഉള്ളൂ. മൂന്നാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. പറയാണ് അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, മിത്രമാണ്, മാത്രല്ല ശിഷ്യനുമാണ് അല്ലെ. അതുകൊണ്ടാണ് ഈ പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതനമായിട്ടുള്ള ഈ ശാസ്ത്രം അർജുനന് വിവരിച്ചു കൊടുക്കുന്നത് എന്നാണ്. ഈ അതീന്ദ്രിയ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനോ കഴിവുമുണ്ട് അർജുനന്. കാരണം ഭഗവാൻ ശിഷ്യനായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു അല്ലെ, ഭഗവാന്റെ ഭക്തനുമാണ്. അതുകൊണ്ട് അത് ഗ്രഹിക്കാനുള്ള ശക്തിയും ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. അപ്പോ മനുഷ്യബുദ്ധി രാഗദ്വേഷങ്ങൾക്ക് കീഴടങ്ങിയപ്പോഴാണ് ഈ ജ്ഞാനം നശിച്ചത് ഇടയ്ക്ക് വെച്ചിട്ട്. കാലഹരണപ്പെട്ട ഈ ശാസ്ത്രം പിന്നെ പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായിട്ടുള്ള അർജുനന് ഉപദേശിക്കുന്നതാണ് അല്ലെ. 5000 വർഷം മുമ്പ് മഹാഭാരത യുദ്ധവേളയില് അത്യന്തം രഹസ്യമായ ശ്രേഷ്ഠമായ അറിവാണ് ഇവിടെ പകർന്നു കൊടുക്കുന്നത് ഭഗവാൻ. അപ്പോ നമുക്ക് എന്ത് വേണം ഗ്രഹിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മളും ഭഗവാന്റെ സുഹൃത്തും അല്ലെ ഭക്തനും ശിഷ്യനും ഒക്കെ ആയി മാറണം. അപ്പോഴാ നമുക്ക് ഈ ഭഗവത്ഗീത ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. നാലാമത്തെ ശ്ലോകം. അപ്പോഴത്തേക്കും അർജുനന് സംശയം വന്നു. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം തമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? പറയാണ്, ഒരു ന്യായമായ ചോദ്യമാണ് അർജുനൻ ചോദിക്കണത്. അർജുനനും ശ്രീകൃഷ്ണനും തമ്മില് പ്രായ വ്യത്യാസം വളരെ ഒന്നുമില്ല, 1-2 വർഷത്തെ പ്രായ വ്യത്യാസം മാത്രമാണ് ഇപ്പോഴുള്ളത്. അപ്പോ അങ്ങനെ ഇരിക്കെ കോടിക്കണക്കിന് വർഷം മുമ്പ് വിവസ്വാൻ അങ്ങ് ഈ ജ്ഞാനം ഉപദേശിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാ ഞാൻ മനസ്സിലാക്കേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുകയാണ് അല്ലെ. ന്യായമായതാ. പുനർജന്മത്തെ കുറിച്ച് വ്യക്തത തരുന്ന ശ്ലോകമാണിത്. അർജുനനെ പോലെയുള്ള ഭക്തന് കൃഷ്ണന്റെ അതീന്ദ്രിയതയെ കുറിച്ച് അറിയാഞ്ഞിട്ടല്ല ചോദിക്കുന്നത്. കൃഷ്ണനെ വെറും ഒരു മനുഷ്യനായി കാണുന്ന നിരീശ്വരന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ് ഇത്. അപ്പൊ ഭഗവാൻ മറുപടി പറയാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വേദീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. പറയാണ് പരം തപ എന്നാ പറയണേ. പരം തപൻ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കീഴടക്കുന്നവൻ. ഏത് ശത്രുവും അർജുനന്റെ മുമ്പിൽ വരുമ്പോ തന്നെ എല്ലാ ശക്തിയും ക്ഷയിക്കും. അത്ര പവർഫുൾ ആണ് അർജുനൻ. അങ്ങനെ ആ ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ ഭഗവാനും പല ജന്മം എടുത്തിട്ടുണ്ട്, അർജുനനും അതുപോലെ തന്നെ. പക്ഷെ ഭഗവാൻ അതൊക്കെ ഓർമ്മിക്കാൻ കഴിയും, മനുഷ്യർക്ക് അതൊന്നും സാധ്യമല്ല അല്ലെ. നമ്മൾക്ക് കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം നമ്മൾ എന്താ ചെയ്തേ ഓർത്തെടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചേ അതുപോലെ ഓർക്കാൻ നമുക്ക് സാധിക്കില്ല. പിന്നെയുണ്ടോ മുൻ ജന്മങ്ങളെ കുറിച്ച് ഓർക്കാൻ പറ്റുന്നു അല്ലെ. പക്ഷെ ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന് എത്ര എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞാലും എല്ലാം ഓർമ്മയുണ്ട്. മാത്രല്ല എല്ലാ ജീവികളുടെയും പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം ഭഗവാന് ഓർക്കാൻ സാധിക്കും, എല്ലാം അറിയാം ഭഗവാന്. ഇപ്പൊ ഭഗവാൻ അദ്വയനാണ്, എണ്ണമറ്റ ആകൃതികളിൽ പ്രകടമാകുന്നു എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. രാമനായും നരസിംഹമായും പല അവതാരമൂർത്തിയായി നിലകൊണ്ട് കൃഷ്ണൻ എന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണനായി ആവിർഭവിക്കുകയും ചെയ്ത ആ ഗോവിന്ദനെ നമിക്കാം. ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം. അജോബി സന്യവ്യയാത്മാ
ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ഭഗവാൻ പറയാണ്, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിനോ നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഭഗവാൻ. എന്നിരിക്കലും യുഗം തോറും ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്ന ശ്ലോകം ഏതാണെന്ന് ചോദിച്ചാൽ 6-ാമത്തെ ശ്ലോകമാണത്. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവം പറയാണ്, ഭഗവാന് പിറവിയില്ല, ഭഗവാന് പിറവി എടുക്കേണ്ട കാര്യമില്ല. ഈ പ്രപഞ്ചമാകെ നിറഞ്ഞ് എപ്പോഴുമുള്ള ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ഭഗവാന് പിന്നെ ജനിക്കേണ്ടത് ആവശ്യമുണ്ടോ? അല്ലെ? ഭഗവാന് പിറവിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിനോ ഒരു നാശവും നേരിടില്ല. നമ്മളുടെ ശരീരം ഭൗതികമാണ്. അതുകൊണ്ട് അത് ഏറിയാൽ ഒരു 100 വർഷം, അത് കഴിഞ്ഞാല് നാശമുണ്ടാവും. അല്ലെ? ജീവജാലങ്ങൾക്കൊക്കെയും അധിപതിയാണ് ഭഗവാൻ. എല്ലാത്തിന്റെയും അധിപതി ഭഗവാനാണ്. എന്നിരിക്കലും യുഗം തോറും ഭഗവാൻ തന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തില് അവതരിക്കുന്നുണ്ട്. എല്ലാ യുഗങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ അവതാരത്തിന്റെ ആ അതീന്ദ്രിയത കുറിക്കുന്ന ശ്ലോകമാണ് 6-ാമത്തെ ശ്ലോകം. ഒരു മനുഷ്യൻ പ്രാപഞ്ചിക ദൃഷ്ട്യാ എത്ര മഹാനായാലും ശരി ഭഗവാനോട് തുല്യനായി തീരില്ല. അല്ലെ? നമുക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങൾ ഓർമ്മയില്ല, മുൻജന്മങ്ങളോ. അല്ലെ? അപ്പോ പറയാണ്, ഭാഗവതത്തില് ഒരു ശ്ലോകം ഉണ്ട്, പ്രായേണാൽപായുഷ സഭ്യ കലൗ അസ്മിൻ ജനേ യുഗേ ജന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. ഈ കലിയുഗത്തിലെ ജനങ്ങളുണ്ടല്ലോ, പ്രായേണ അല്പായുസുകളാണ്, മാത്രല്ല മന്ദഭാഗ്യരാണ്, മന്ദബുദ്ധികളാണ്. അതുപോലെ പലതരം യാതനകൾ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നവരാണ്. അവർക്കിടെ ബുദ്ധിയൊന്നും കൂർമ്മതയില്ല. അതുകൊണ്ട് അവർക്ക് എല്ലാം ഒന്നും ഓർമ്മിച്ചെടുക്കാൻ സാധിക്കില്ല. അല്പായുസുകളാണ് അവര്, കലിയുഗത്തിലെ ജനങ്ങള്. ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാൻ എല്ലാം അറിയാം. 7-ാമത്തെ ശ്ലോകം. 7ഉം 8ഉം ശ്ലോകങ്ങള് എല്ലാവർക്കും പരിചയമുള്ള ശ്ലോകങ്ങളാണ്, ഫേമസ് ശ്ലോകങ്ങളാണ്. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. പറയാണ്, എപ്പോഴൊക്കെയാണ് ഭഗവാൻ അവതരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയണത്. ധർമാചരണത്തിന് എപ്പോഴാണോ ക്ഷയം നേരിടണത്, അധർമ്മം എപ്പോഴാണോ തഴച്ചു വളരാൻ തുടങ്ങണത്, അപ്പോഴൊക്കെയും ഭഗവാൻ അവതരിക്കും എന്ന്. ഭഗവാൻ എപ്പോഴാ അവതരിക്കുക? ധർമ്മം ക്ഷയിക്കുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ, അപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കും. ഇവിടെ പിക്ചർ നോക്കൂ, ഇതൊരു കഥയാണ്, നമുക്കൊക്കെ അറിയണ കഥയാണ്. ഇപ്പൊ വസുദേവരെ ദേവകി ദേവിയെ വിവാഹം കഴിച്ചിട്ട് കൊണ്ടുപോകുന്ന വേളയില് കംസൻ, സഹോദരനായിട്ടുള്ള കംസൻ പറയും, ഭർതൃഗൃഹത്തിലേക്ക് ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടുപോകാം സഹോദരിയെ എന്ന് പറയാണ്. വഴിക്ക് വെച്ച് ഒരു അശരീരി കേൾക്കുന്നു, അല്ലെ? ഈ ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്റെ അന്തകനാവും എന്ന് കേട്ടപ്പോ ആ ദേവകിയെ വധിക്കാൻ വേണ്ടി മുടിക്ക് പിടിക്കുകയാണ്, അല്ലെ? അങ്ങനെ ദേവകി ദേവിയെ വധിക്കാൻ നോക്കുമ്പോ പറയാണ്, അല്ലെ? വസുദേവര് പറയും, അങ്ങനെ ചെയ്യരുത്. ഒടുവിൽ പറയും, ഇവൾക്ക് ജനിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്നോളാം എന്ന് പറയുമ്പോഴ് വിട്ടയക്കും, അല്ലെ? അപ്പൊ ആ അധർമ്മം ആണ്, അധർമ്മം തഴച്ചു വളരുമ്പോഴൊക്കെ ഭഗവാൻ അവിടെ അവതരിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. 8-ാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ യുഗം തോറും അവതരിച്ചുകൊണ്ടിരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കണം, ദുഷ്കൃതികളെ നിഗ്രഹിക്കണം, പിന്നെയോ ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കണം. അങ്ങനെ 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാ യുഗം തോറും ഭഗവാൻ ഇങ്ങനെ അവതരിച്ചുകൊണ്ടിരിക്കണത്. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് യുഗം തോറും ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇവിടെ ഈ പിക്ചറിൽ നോക്കൂ, ഈ പിക്ചർ
എന്താണ് കംസൻ വധിക്കുന്നതാണ്. അപ്പോ ശ്രീകൃഷ്ണൻ 10 വയസ്സ് മാത്രം പ്രായം ഉള്ളൂ. മധുരയിലേക്ക് മടങ്ങി വരികയാണ്, ഗോകുലത്തിൽ നിന്ന് വന്നു. അപ്പോ കംസൻ കുറെ അസുരന്മാരെ അയച്ചു കൃഷ്ണനെ വധിക്കാനായിട്ട്. ഒന്നും നടന്നില്ല. അങ്ങനെ കൃഷ്ണൻ വന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്ന കംസന്റെ നേരെ നോക്കിയപ്പോഴത്തേക്കും തന്നെ കംസൻ അവിടുന്ന് ചടപടെ ഉരുണ്ടു താഴെ വീണു. ഭഗവാൻ ആ കംസന്റെ പുറത്ത് കയറിയിരുന്നു. ഒന്നും ചെയ്തില്ല. ശരീരഭാരം കൂട്ടി. അങ്ങനെ ആ കംസൻ വധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ധർമ്മ സംസ്ഥാപനാർത്ഥായ അല്ലെ സംഭവാമി യുഗേ യുഗേ, അങ്ങനെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും കൂടി വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കണു എന്നാണ് ഇപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അവതാരമാണ്, കലിയുഗ അവതാരമാണ് നമ്മൾ പറഞ്ഞു. ഇപ്പോ ഇവിടെ വിഷ്ണു, ശ്രീരാമചന്ദ്രൻ, ശ്രീകൃഷ്ണൻ എല്ലാവരുടെയും അവതാരമാണ് സന്യാസ വേഷത്തിലുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു ആയിട്ടുള്ള അവതാരം. അങ്ങനെ ഒരു ഭക്തൻ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഷഡ്ഭുജധാരിയായിട്ട് ആ സാർവഭൗമ ഭട്ടാചാര്യ എന്ന് പറഞ്ഞ ആ ഭക്തന്റെ മുമ്പില് പ്രത്യക്ഷനായി ചൈതന്യ മഹാപ്രഭു. 6 ഭുജങ്ങളോട് കൂടിയിട്ട് ഷഡ്ഭുജധാരിയായിട്ടുള്ള ആ ഭഗവാനായിട്ട് അതില് എല്ലാം ഉണ്ട്. അമ്പും വില്ലുമുണ്ട് കൈകളില്, ഓടക്കുഴലുണ്ട് അല്ലെ, കമണ്ടലും ഉണ്ട്, എല്ലാമായിട്ട്. അങ്ങനെ ആ സാർവഭൗമ ഭട്ടാചാര്യ എന്ന് പറഞ്ഞ പണ്ഡിത ഭക്തനായിട്ടുള്ള അദ്ദേഹത്തിന്റെ മുമ്പില് ഷഡ്ഭുജധാരിയായിട്ട് ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷപ്പെട്ട ആ പിക്ചർ ഇവിടെ കാണിച്ചത്. 9ാമത്തെ ശ്ലോകം. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണിത്. അപ്പോ അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഭഗവാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല അല്ലെ. സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തം മായാശക്തിയാലെ അവതരിക്കുകയാണ് ചെയ്യണത്. സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്ത് ആചരിക്കേണ്ടവ മാത്രം ആചരിച്ച് ജീവിക്കുന്നതാണ് ധർമ്മം. രാഗത്തിനും ദ്വേഷത്തിനും ഒക്കെ അടിമപ്പെട്ട് അധർമ്മികളായി തീർന്നവർക്ക് നാശം സുനിശ്ചിതമാണ്. ഇപ്പൊ ഭഗവാൻ പരമാത്മാവാണ് എന്നറിയണം, അവതാരത്തെ കുറിച്ച് അറിയണം, സത്യം അതാണ് അല്ലേ, അതറിയണം. പിന്നെ ജന്മം ഉണ്ടാവില്ല. ഭഗവാന്റെ ആ അതീന്ദ്രിയത അത് ശരിയായി പരിപൂർണമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ജന്മമില്ല. അത്ര എളുപ്പമാണ് നമുക്ക് ഭഗവത് ധാമത്തിലെത്താം. കലിയുഗത്തിലെ ആയുസ് കുറവാണ്, അതിനാല് എളുപ്പമാക്കി. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തിയേവ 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 ഗതിരന്യഥ എന്നാണ്. അപ്പോ ഈ ഭഗവാന്റെ നാമം ജപിക്കുക, അത് മാത്രം മതി ഈ കലിയുഗത്തില് നമ്മൾക്ക് പരമപദപ്രാപ്തി ലഭിക്കാനായിട്ട്. അത്രയും എളുപ്പമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്നാണ്. അതുകൊണ്ട് നമ്മള് നാമം ജപിക്കണം. ഇപ്പൊ ഇവിടെ എന്താ പറയണത്? എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം. ഭഗവാന്റെ ജനനത്തിനും പ്രവൃത്തിക്കും ഒക്കെ അതീന്ദ്രിയ സ്വഭാവമാണ്. നമ്മളുടെ ജനനമോ പ്രവൃത്തിയോ പോലെയല്ല ഭഗവാന്റേത്. അത് ശരിയായിട്ട് സമ്പൂർണമായിട്ടുള്ള ജ്ഞാനം നേടുക. അതിനെക്കുറിച്ച് ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയവർക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തില് പിറക്കേണ്ടി വരുന്നില്ല. പിന്നെ അവര് എവിടേക്കാ പോവുക? അവര് ശാശ്വതമായിട്ടുള്ള ഭഗവത് ലോകത്തിലേക്ക് എത്തും. ഏതാണത്? കൃഷ്ണലോകം, ഗോലോക വൃന്ദാവനം, ഭഗവത് ധാമം, അവിടേക്ക് എത്താൻ പറ്റും എന്നാണ് ഈ ശ്ലോകം, ധന്യമായിട്ടുള്ള ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത്, നമുക്ക് ഈ കഥ അറിയാം അല്ലെ, ദാമോദര ലീലയാണിത്. ഉരലില് കെട്ടിയിടുന്നത് അല്ലെ ഉണ്ണിക്കണ്ണനെ, ആ കഥയാണ് ഇവിടെ. അത് പെട്ടെന്നൊന്ന് പറയാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോ ഒരു നാള് യശോദാമ്മ അവിടെ തൈര് കടഞ്ഞോണ്ടിരിക്കുക. ഉണ്ണിക്കണ്ണൻ അവിടെ കിടന്നുറങ്ങാണ്, എഴുന്നേറ്റിട്ടില്ല. അമ്മ തൈര് കടയാ. ഒരു കീർത്തനങ്ങള്, ഭഗവത് കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടാണ് തൈര് കടഞ്ഞോണ്ടിരിക്കണേ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഉണർന്നു, ഓടി വന്ന് അമ്മയുടെ മടിയിൽ ഇരുന്ന് പാലൊക്കെ കുടിച്ചു. അപ്പോഴേക്കും അമ്മയ്ക്ക് ഓർമ്മ വന്നു,
പാല് അടുപ്പിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, അത് എടുക്കണം. അപ്പൊ കുട്ടിയെ താഴെ എടുത്ത് വെച്ചിട്ട് അമ്മ പോയപ്പോ ദേഷ്യം വന്നു, അല്ലേ? അമ്മയ്ക്ക് എന്നേക്കാളും വലുത് പാലാണല്ലോ എന്ന് കരുതി. അപ്പൊ അവിടെ ഇരുന്ന ഒരു കല്ലോ എന്തോ എടുത്തിട്ട് ആ കലം ഉടച്ചിട്ട് അപ്പൊ എന്താ, ആ റൂമിൽ മുഴുവനും തൈരും വെണ്ണയും പരന്ന് കിടക്കുകയാണ്. അത് ചെയ്തു കഴിഞ്ഞപ്പോ പേടിയായി. ഓ, അമ്മ വന്നാൽ എന്നെ അടിക്കും എന്ന് പറഞ്ഞ് കുറെ വെണ്ണയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓടി പുറത്തേക്ക് പോവാണ്. എന്നിട്ട് കുരങ്ങന്മാർക്കൊക്കെ ഇങ്ങനെ വെണ്ണ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ആ നേരം അമ്മ പിന്നാലെ വടിയും കൊണ്ട് വരികയാണ്. അങ്ങനെ വന്നു. കുറെ ഓടി അമ്മ. അവസാനം അമ്മ തളർന്നു പോയി എന്ന് കണ്ടു. അപ്പോഴേക്കും എല്ലാം ബാക്കി ഗോപികമാരൊക്കെ അമ്മയെ കളിയാക്കി പരിഹസിക്കാൻ തുടങ്ങി. അപ്പൊ എന്റെ അമ്മയെ ആരും പരിഹസിക്കണ്ട, പിടികൊടുക്കാം എന്ന് പറഞ്ഞ് പിടികൊടുത്തു. അങ്ങനെ അമ്മ കയറെടുത്തോണ്ട് വരാൻ പറഞ്ഞു. കയറെടുത്ത് കെട്ടാൻ നോക്കിയപ്പോഴെന്താ, എപ്പോഴും 2 അങ്കുലം കുറവ് വരിക, കയറ് കെട്ടാൻ പറ്റണില്ല. വേറെയും കയറ് കൊണ്ടുവന്നിട്ട് ജോയിന്റ് ആക്കി, പിന്നെയും കെട്ടാൻ പറ്റണില്ല. അങ്ങനെ അവസാനം അമ്മ തളർന്നു എന്ന് കണ്ടപ്പോ വേണ്ട, പാവം അമ്മ കെട്ടാൻ സമ്മതിച്ചു, അല്ലെ? അങ്ങനെ കെട്ടി പറഞ്ഞു, നീ ഇവിടെ കിടക്ക്, നിനക്ക് വികൃതി കുറച്ച് കൂടിയിട്ടുണ്ട്, നീ ഇവിടെ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പോയി, അമ്മ പോയി പണിയൊക്കെ ചെയ്യാൻ വേണ്ടി. അങ്ങനെ പിന്നെന്താണ്, അമ്മ എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജ്ഞിയാണ്. അവിടെ 12 ലക്ഷം പശുക്കളാണ് ശ്രീകൃഷ്ണന്റെ വീട്ടിലുള്ളത്, യശോദാ മാതാവിന്റെ ഗൃഹത്തിലുള്ളത്, നന്ദഗോപർക്ക്. അവർക്ക് അവിടെ ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്റെ ഉണ്ണിക്കണ്ണന് ഞാൻ തന്നെ കടഞ്ഞു വെണ്ണ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് യശോദാമ്മ രാവിലെ തന്നെ വെണ്ണ കടയാൻ പോകുന്നത്. അങ്ങനെ ഈ ഒരലും വലിച്ചോണ്ട് പോവുകയാണ് ഈ ഉണ്ണിക്കണ്ണൻ. അപ്പോഴവിടെ 2 മരുതുമരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവയുടെ നടുവിലൂടെ ആണ് ഈ ഒരലും കൊണ്ട് പോണത്. അപ്പൊ ആ ഒരൽ അതിന്റെ ഉള്ളില് തങ്ങി പിടിച്ചു നിന്നു. അപ്പൊ വലിച്ചപ്പോ 2 മരങ്ങൾ 2 സൈഡിലേക്ക് മറിഞ്ഞു വീഴാണ്. അതൊരു കഥയായിരുന്നു. ശാപം കിട്ടിയ ഗന്ധർവന്മാരായിരുന്നു അവര്. നളകൂബർ, മണിഗ്രീവ് എന്നു പേരുള്ള 2 പേര്. അവര് കുബേരപുത്രന്മാരായിരുന്നു. അവര് ആകാശഗംഗയിലൊക്കെ ഓരോ കന്യകമാരുമൊത്ത് വിവസ്ത്രരായിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വേളയിൽ നാരദ മഹർഷി അതിലെ പോയപ്പോൾ വസ്ത്രം എടുത്ത് ഉടുത്തില്ല. സ്ത്രീകളൊക്കെ വസ്ത്രം എടുത്ത് ധരിച്ചു, ഇവര് വസ്ത്രം ധരിച്ചില്ല. അപ്പോൾ ഇവർക്കൊരു ശാപം കൊടുത്തു. നിങ്ങള് മരങ്ങൾക്ക് വസ്ത്രം ഉണ്ടാവില്ല, അല്ലെ? വസ്ത്രം ഇല്ലാത്തവര് 2 പേരും മരങ്ങളായി തീരട്ടെ എന്ന് ശാപം കൊടുത്തു. പക്ഷെ അത് അവർക്കൊരു അനുഗ്രഹമായി. ഭഗവാൻ തന്നെ അവർക്ക് ശാപമോക്ഷം കൊടുത്തു, അവർക്ക് മോക്ഷം ലഭിച്ചു. ആ കഥയാണത്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാനതപസാ പൂതാമദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പുകിയ അനേകം പേർ എന്നെപ്പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഇപ്പൊ പറയാണ്, രാഗം, ഓരോന്നിനോടുള്ള ആസക്തി, ഭൗതികമായിട്ടുള്ള ആസക്തികൾ ഇല്ലാതെ ഇരിക്കുക. ഭയം വേണ്ട, അല്ലെ? അഭയം, ഭഗവാനാണ് അഭയം. അപ്പൊ പിന്നെ ഭയം ഉണ്ടാവില്ല. ക്രോധം നമുക്ക് വേണ്ട, അല്ലെ? കാമം, ക്രോധം ഒന്നും പാടില്ല. അതിൽ നിന്നൊക്കെ മോചിതരായിട്ട് വേണം ഭഗവാനെ കിട്ടാൻ, അല്ലെ? ആ ചിത്തശുദ്ധി വരുമ്പോ ഭഗവാനെ കിട്ടും. അങ്ങനെ ഭഗവാനിൽ ശരണാഗതി അടഞ്ഞവര് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ തന്നെ ശുദ്ധീകൃതരാവും. എന്നിട്ടോ അവര് ഭഗവാനിൽ പ്രേമബദ്ധരായിട്ട് മാറും. ദിവ്യ പ്രേമമാണ് അവർക്ക്. അവര് പിന്നെ ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്ന് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലെത്തും, അല്ലെ? അങ്ങനെ അവര് ഭക്തിയുത സേവനം ചെയ്യും. പിന്നീട് അവർക്ക് ജനന മരണ ഉണ്ടാവില്ല. അതാണ് ഈ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ കൊടുത്ത പിക്ചർ നോക്കൂ. പിക്ചർ എന്താണെന്ന് വെച്ചാല് പെട്ടെന്ന് പറയാം. ഒരു യുദ്ധം കഴിഞ്ഞു, പാണ്ഡവര് ജയിച്ചു, യുധിഷ്ഠിരന്റെ രാജാഭിഷേകം കഴിഞ്ഞു. അങ്ങനെ രാജസൂയം നടത്താണ് യുധിഷ്ഠിരൻ. അപ്പൊ അഗ്രപൂജയ്ക്ക് ശ്രേഷ്ഠനായ വ്യക്തി ആര് വേണം? അപ്പൊ സംശയമില്ല, ശ്രീകൃഷ്ണൻ തന്നെ. അങ്ങനെ ഇരുന്നപ്പോഴ് ശിശുപാലൻ ഉണ്ട്, അദ്ദേഹത്തിന്റെ ബന്ധു തന്നെയാണ്. അപ്പൊ ഈ ശിശുപാലൻ ശിശുപാലന്റെ സ്റ്റോറി പറഞ്ഞാല്, ശിശുപാലൻ ജനിക്കുമ്പോഴ് ആ ശിശുപാലന് അധിക കൈകളും കാലുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വിചിത്ര കുട്ടിയായിരുന്നു ജനിക്കുമ്പോ. അപ്പോ
ഒരു അശരീരിയിലൂടെ മനസ്സിലാക്കി ആരാണോ ഈ കുട്ടിയെ എടുക്കുമ്പോൾ ഈ കുട്ടിയുടെ അങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ പോകുന്നത്, നോർമൽ ആവുന്നത്, ആ ആളുടെ കൈകൊണ്ടാണ് ഈ കുട്ടിക്ക് മരണം ഉണ്ടാവുക എന്നൊരു ഇതുണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പോഴേ ഈ അമ്മ ഉണ്ടല്ലോ, ആര് വരുമ്പോഴും ഈ കുട്ടിയെ എടുക്കാൻ കൊടുക്കും. അങ്ങനെ ശ്രീകൃഷ്ണനും എടുക്കാൻ കൊടുത്തപ്പോ, ശ്രീകൃഷ്ണൻ എടുത്തപ്പോ ഈ കുട്ടി നോർമൽ കുട്ടിയായി മാറി. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ശ്രീകൃഷ്ണന്റെ കൈ കൊണ്ടാണല്ലോ ഈ ഇവന്റെ ശിശുപാലന്റെ മരണം എന്ന് മനസ്സിലായി. ഇപ്പൊ അമ്മ റിക്വസ്റ്റ് ചെയ്തു, കൃഷ്ണ എന്റെ മോനെ ഒന്നും ചെയ്യരുത്, ഉപദ്രവിക്കരുത് എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, ഇല്ല അമ്മേ, അവന്റെ 100 തെറ്റുകൾ വേണമെങ്കിലും ഞാൻ പൊറത്തോളാം, ഞാൻ അവനെ ഉപദ്രവിക്കില്ല എന്ന് പറയാണ്. ഇപ്പൊ 100 അല്ല, 1000കണക്കിന് തെറ്റുകള് ശ്രീകൃഷ്ണൻ പൊറുത്തു. എന്നാലും എപ്പോ ഇവിടെ വെച്ച് കണ്ടാലും ശ്രീകൃഷ്ണനെ അപഹസിക്കുക, അവഹേളിക്കുക, കുറ്റങ്ങൾ പറയുക, യാദവ, കാലിച്ചെറുക്ക എന്നൊക്കെ വിളിച്ചിട്ട് അധിക്ഷേപിക്കുക, അങ്ങനെയൊക്കെയാണ് എപ്പോഴും ശിശുപാലൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണയും അതുപോലെ ചെയ്തപ്പോഴ് അവിടെ പാണ്ഡവരൊക്കെ ഇവനെ വധിക്കാൻ ഓങ്ങി. അപ്പൊ ശ്രീകൃഷ്ണൻ തടഞ്ഞു, ചക്രം എടുത്തിട്ട് അവന്റെ ശിരസ്സെടുത്തു. അപ്പൊ അവന്റെ ആളുടെ മേലിന്ന് ഒരു ചൈതന്യം ഇങ്ങനെ മുകളിലേക്ക് വന്നു. അത് പിന്നീട് ഭഗവാനിൽ ലയിച്ചു. എല്ലാവരും നോക്കി നിൽക്കെ. അതാണ് കഥ. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശാ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. യേ യഥാ മാം പ്രപദ്യന്തെ, എങ്ങനെയാണോ ഒരാൾ എന്നെ സമീപിക്കുന്നത്, താം തഥൈവ ഭജാമ്യഹം, എത്ര സിൻസിയർ ആയിട്ടാണോ എന്നെ ഒരാൾ ഭജിക്കുന്നത്, തദനുസൃതമായ അനുഗ്രഹങ്ങൾ തിരിച്ചും ഞാൻ നൽകുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പോ ഭഗവാനെ ഏത് രീതിയിൽ ആരാധിച്ചാലും അതേ രീതിയിൽ തിരിച്ച് അനുഗ്രഹം ഉണ്ടാവും. അതാണ് ഭഗവാന്റെ പ്രോമിസ്. ഭക്തൻ ശ്രീകൃഷ്ണനെ പ്രഭുവായിട്ടും ആത്മസുഹൃത്തായിട്ടും പുത്രനായിട്ടും കാമുകനായിട്ടും ഒക്കെ കരുതി സ്നേഹിക്കും. തദനുസൃതമായിട്ട് തന്നെ അദ്ദേഹം അഭീഷ്ടസിദ്ധി തിരിച്ചും നൽകുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഭഗവാനെ ഭജിക്കാം. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് എന്താ കിട്ടുക? തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ കൊടുക്കും. യോഗശക്തികൾ അന്വേഷിക്കുന്നവർക്കോ അതായിരിക്കും ലഭിക്കുക. ഇപ്പോ ഭഗവത് കാരുണ്യം എത്രയുണ്ടോ അതിനനുസരിച്ച് ഭഗവത് അനുഗ്രഹവും നമുക്ക് ലഭ്യമാവും. ഇപ്പോ കംസൻ ശിശുപാലനൊക്കെ ശത്രുവായിട്ടാണ് ഭഗവാനെ കണ്ടത്. ഭഗവാനും തിരിച്ച് അതുപോലെയായിരുന്നു അല്ലെ. ഇപ്പോ ഇവിടെ പൂന്താനത്തിനെയാണ് കാണിച്ചിട്ടുള്ളത് ഇവിടെ ഈ കഥ. അപ്പോ മേൽപ്പത്തൂര് നാരായണ ഭട്ടേരി സംസ്കൃത പണ്ഡിതൻ അല്ലെ, കവിയൊക്കെ ആയിരുന്നു അദ്ദേഹം. ഗുരുവായൂരില് നാരായണീയം രചിക്കുന്ന വേളയില് ഈ പൂന്താനം നമ്പൂതിരി ഉണ്ട്, ഉത്തമ ഭക്തനാണ്. രണ്ടുപേരും സമകാലികരായിരുന്നു. അദ്ദേഹം ഈ പൂന്താനം വളരെ കാലത്തെ അനപത്യത്തിന് ശേഷം ഒരു മകൻ ഉണ്ടാവുകയാണ്. അന്നപ്രാശത്തിന്റെ ദിവസം ആ കുഞ്ഞും മരിക്കുകയാണ്. അങ്ങനെ വിഷമം സഹിക്ക വയ്യാതെ പൂന്താനം അല്ലെ ഭഗവാന്റെ മുമ്പില് കാക്കല് വീണ് കിടന്ന് കരയും. അങ്ങനെ ശ്രീകൃഷ്ണ കർണാമൃതം, സന്താന ഗോപാലം, വളരെ വളരെ കുറെ രചനകൾ നടത്തി. എന്നിട്ട് അതിൽ തെറ്റുണ്ടെങ്കിലൊന്ന് തിരുത്തി തരൂ, അങ്ങ് പണ്ഡിതനല്ലേ എന്ന് പറഞ്ഞിട്ട് മേൽപ്പത്തൂര് നാരായണ ഭട്ടേരിപ്പാടിന്റെ അടുത്ത് കൊണ്ടു ചെല്ലാണ്. ഇപ്പൊ ഭട്ടേരി പറഞ്ഞു, ഓ ഇതില് വിഭക്തി ഇല്ല എന്ന് പറഞ്ഞു മടക്കി. അത് എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് മടക്കി. ഇതില് ദുഃഖിതനായി പൂന്താനം പറഞ്ഞു, ഇനിയിപ്പോ ഇതൊക്കെ കത്തിച്ചു കളയാനേ പറ്റൂ എന്നോർത്ത് ഇരിക്കുകയാണ്. അപ്പോള് മേൽപ്പത്തൂരിന് സ്വപ്നത്തിൽ ഭഗവാൻ പറഞ്ഞു, നിന്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മേൽപ്പത്തൂര് വന്നിട്ട് പൂന്താനത്തിന്റെ അടുത്ത് വന്ന് ക്ഷമ ചോദിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ജ്ഞാനപ്പാനയും ഒരുപാട് രചനകള് അദ്ദേഹം പൂന്താനം നടത്തിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. പറയാണ്, ഈ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളും അതിനനുസരിച്ച കർമ്മങ്ങളും മുൻനിർത്തിയിട്ടാണ് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ വിഭാഗങ്ങളെ ഭഗവാനാണ് സൃഷ്ടിച്ചത് എന്നുണ്ടെങ്കിലും ഭഗവാനല്ല അതിന്റെ കർത്താവ്
എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പോ ചാതുർവർണ്ണ്യം മയാ സൃഷ്ട, കുറച്ച് ക്രിട്ടിസൈസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ശ്ലോകമാണ് ഇത് അല്ലെ, പലരും ചെയ്തിട്ടുണ്ട്. അപ്പോ എങ്ങനെയാണ് ഭഗവാൻ ജാതി വ്യവസ്ഥ സൃഷ്ടിച്ചത്? ഭഗവാൻ ജാതി ഒരിക്കലും സൃഷ്ടിച്ചില്ല. ഭഗവാൻ 4 വർണ്ണങ്ങളില് 4 വിഭാഗങ്ങളിലായിട്ട് മനുഷ്യ സമൂഹത്തിനെ ഒന്ന് തിരിച്ചതാണ്. അതെങ്ങനെയാണ്? അവരില് പ്രബലമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളും തദനുസൃതമായ അവരുടെ കർമ്മങ്ങളും കണക്കാക്കിയാണ്. അതല്ലാതെ ബ്രാഹ്മണന്റെ മകനായി ജനിച്ചാൽ ബ്രാഹ്മണൻ, അങ്ങനെയല്ല. അയാളിലുള്ള ഗുണവും കർമ്മവും അനുസരിച്ചാണ് ബ്രാഹ്മണ്യം തീരുമാനിക്കുക. അതുപോലെ ക്ഷത്രിയനാണെങ്കിലും അതുപോലെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അങ്ങനെ 4 വർണ്ണങ്ങള് അല്ലെ. ആ 4 വർണ്ണങ്ങളും ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ തീരുമാനിച്ചത്? 3 പ്രകൃതി ഗുണങ്ങളുടെയും തദനുസൃതമായ കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത് എന്നറിയണം. ഇപ്പോ ബ്രാഹ്മണര് അല്ലെ, ബ്രാഹ്മണര് സാത്വികരാണ്. പൂജാതി കാര്യങ്ങള്, ശാസ്ത്രജ്ഞാന സമ്പാദനം, മറ്റുള്ളവർക്ക് ശാസ്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുക. ക്ഷത്രിയനാണെങ്കിലോ യുദ്ധം ചെയ്യുക അല്ലെ, ക്രമസമാധാനം നിലനിർത്തുക, അതൊക്കെ. അപ്പോ പിന്നെ വൈശ്യരാണെങ്കിലോ കൃഷി, ഗോരക്ഷ, വാണിജ്യം, ഇതൊക്കെ. ശൂദ്രരാണെങ്കിലോ ഈ 3 വിഭാഗത്തെയും സഹായിച്ചുകൊണ്ട് അല്ലെ, ഹെൽപ്പേഴ്സ് ആയിട്ട്. 14 ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് ഫലേച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇപ്പോ നമ്മള് കർമ്മം ചെയ്താൽ നമ്മളെ അതിന്റെ ഫലം ബാധിക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെയില്ല. ഭഗവാനെ കർമ്മങ്ങളും ബാധിക്കില്ല, കർമ്മഫലങ്ങളിൽ ഇച്ഛയുമില്ല ഭഗവാന്. അങ്ങനെയല്ല, അതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അത് മനസ്സിലാക്കിയവര് പിന്നെ കർമ്മഫലങ്ങളാൽ ബന്ധിതരാവില്ല എന്ന് പറയാണ്. ഇപ്പോ ഇവിടുത്തെ പിക്ചർ എന്താ? ഇവിടെ ഭീഷ്മ പിതാമഹൻ യുദ്ധഭൂമിയിലാണ് അല്ലെ. ഭീഷ്മ പിതാമഹനോട് ഈ ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധത്തില് ആയുധം എടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. എന്നാൽ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, കൃഷ്ണ, നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോ ഭക്തന്റെ വാക്ക് സത്യമാക്കണം. ഭഗവാന്റെ വാക്കിന് ഭഗവാൻ അതൊക്കെ മാറ്റും. ഭഗവാന്റെ വാക്കിന് ഭഗവാൻ വില കൊടുക്കല്ല, ഭക്തന്റെ വാക്കിനാണ് വില കൊടുക്കുക. അപ്പോ അർജുനൻ തോൽക്കാരായ ഘട്ടം വന്ന വേളയില് ഈ ഭീഷ്മ പിതാമഹന്റെ ശരങ്ങളേറ്റ് അർജുനൻ തളരാറായ ഘട്ടത്തില് രഥത്തിൽ നിന്നിറങ്ങി ചക്രം എടുത്തിട്ട് ഭീഷ്മ പിതാമഹന്റെ നേരെ ഓടുകയാണ് കൃഷ്ണൻ. അപ്പോഴെല്ലാവരും പറഞ്ഞു, ഈ ആയുധം എടുക്കില്ല എന്ന് ശപഥം ചെയ്തതാണ് അങ്ങ് എന്ന്. അപ്പോള് പറഞ്ഞു, എന്റെ ഭക്തൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ട് ആയുധം എടുപ്പിക്കും, അതുകൊണ്ട് ഞാൻ ആയുധം എടുക്കണു എന്ന് പറയാണ്. അപ്പോ ആ ഭക്തന്റെ വാക്കാണ് സത്യമാക്കാൻ ഭക്തവത്സലനായ ഭഗവാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കണത് എന്ന് കാണിക്കുന്നു. ഹരേ കൃഷ്ണ. 34 ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകമാണ് 34-ാമത്തെ ശ്ലോകം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. പറയാണ്, ഓരോ വ്യക്തിയും ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിട്ട് സത്യം എന്തെന്നറിയാൻ ശ്രമിക്കണം. എന്താണ് സത്യമായിട്ടുള്ള ഒന്ന്? ഭഗവാനാണ്. ആ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം, സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. അപ്പോ ആ ഗുരു എങ്ങനെയുള്ള ആളാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളാണ്, സത്യം കണ്ടറിഞ്ഞ ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനും സാധിക്കും എന്ന്. ഇപ്പൊ ഇവിടെ പിക്ചർ കാണിച്ചിട്ടുള്ളത് ഈ കൃഷ്ണനും ബലരാമനും സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തില് ഗുരുകുലത്തില് ചേരുന്നുണ്ട്. 64 ദിവസം അവിടെ പഠിച്ചു, 64 കലകളും അഭ്യസിച്ചു. നമ്മളുടെ കുട്ടികള് വെക്കേഷന്റെ ടൈം അത്രേ വേണ്ടി വന്നുള്ളൂ. എന്താ കാരണം? ഇത് മാലോകർക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടി മാത്രം ചെയ്തതാ. ഭഗവാന് പഠിക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും വന്നിട്ടുള്ളത് അല്ലെ. പക്ഷെ ഇത് മാലോകർക്ക്
മാതൃകയാക്കാൻ വേണ്ടിയിട്ട് ഗുരുകുലത്തിൽ ചേർന്ന് പഠിക്കുന്നതായിട്ട് കാണിക്കുക അല്ലെ. സാന്ദീപനി മഹർഷിയാണിത്. അപ്പൊ എന്താണ്, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം, എന്നിട്ട് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം, ആ ഗുരുവിനെ സേവിക്കണം, വിനയപൂർവം അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് സത്യത്തെ കണ്ടറിഞ്ഞിട്ടുള്ള ആ ആധ്യാത്മിക ഗുരുവുണ്ടല്ലോ, അദ്ദേഹം ജ്ഞാനോപദേശം നൽകാൻ ഓഥറൈസ്ഡ് ആളാണ്, അതോറിറ്റി അദ്ദേഹമാണ് അല്ലെ പറഞ്ഞു തരേണ്ടത് നമുക്ക് ഭഗവാനിലേക്കുള്ള വഴി. ഒരു നല്ല ഗുരു എങ്ങനെയാ നല്ല ഗുരു എന്നറിയപ്പെടുന്നത്? ആ ശിഷ്യരെ ഭഗവതോന്മുഖമാക്കാൻ കഴിവുള്ള ഗുരുവാണ് ഗുരു. ഒരു മക്കളെ ഭഗവതോന്മുഖമാക്കി വളർത്താൻ സാധിക്കുന്ന മാതാപിതാക്കളാണ് യഥാർത്ഥ മാതാപിതാക്കള്. അതുപോലെ ഒരു നല്ല ഗുരു എന്ന് പറയാൻ ആ ശിഷ്യരെ ഭഗവതോന്മുഖമാക്കാൻ സാധിക്കണം. അങ്ങനത്തെ ഗുരുവാണ് ശരിക്കുള്ള യഥാർത്ഥ ഗുരു. ഹരേ കൃഷ്ണ. 34-ാമത്തെ ശ്ലോകം. അപ്പോ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്നാണ്. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ധർമ്മമാർഗം എന്നുള്ളത്. ജ്ഞാനസിദ്ധി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വേണ്ടത്? വിശ്വാസ്യനായിട്ടുള്ള ഒരു ആചാര്യനെ സമീപിക്കണം, പൂർണ്ണ സമർപ്പണത്തോടെ ആ ഗുരുവിനെ സ്വീകരിക്കണം, ഭൃത്യനെ പോലെ സേവിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാണ് നമ്മുടെ ആത്മീയ ജീവിത പുരോഗതിക്ക് കാരണമാവുന്നത്. വിനയത്തോടെ സത്യാന്വേഷണം ആണ് വേണ്ടത്. ദുരഭിമാനം ഒന്നും പാടില്ല ഗുരുവിന്റെ മുമ്പില്. ഗുരുവിന്റെ പരീക്ഷണങ്ങളിലൊക്കെ ശിഷ്യൻ വിജയിക്കണം. അപ്പോഴാണ് ഗുരു ജ്ഞാനം നൽകി അനുഗ്രഹിക്കണത്. ഇപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളും ഒരു നാള് ഒരു ഗുരുവിന്റെ മുമ്പിലെത്തും. ഹരേ കൃഷ്ണ. 40-ാമത്തെ ശ്ലോകം. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനാ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. പറയാണ് ഈ ധർമ്മശാസ്ത്രങ്ങള്, ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങള്, അതിൽ ഉത്തമമായിട്ടുള്ള ഭഗവത്ഗീത, അത് പലർക്കും ഇതിൽ വിശ്വാസമില്ല. അതല്ലെങ്കിൽ ശ്രീകൃഷ്ണനിൽ വിശ്വാസമില്ല. അവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്തണില്ല. പരലോകവും അവർക്ക് അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരിക്കലും സുഖം ഉണ്ടാവില്ല. ഇപ്പോ കെമിസ്ട്രി, ഫിസിക്സ് ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോ ഒന്നും സംശയമില്ല അല്ലെ. ധർമ്മശാസ്ത്ര സിദ്ധാന്തങ്ങള് അതിന്റെ കാര്യം വരുമ്പോഴാണ് സംശയങ്ങള്. പക്ഷെ ഇതെല്ലാം ഈ വിശ്വാസത്തോടെ അനുസരിക്കേണ്ടവയാണ്. എന്നാൽ മാത്രമാണ് മുക്തിപദം പ്രാപ്യമാവുള്ളൂ. നമ്മുടെ ശാസ്ത്രങ്ങളില് ഈശ്വരനില് ഒക്കെ സംശയം ഉള്ളവർക്കുണ്ടല്ലോ, അവർക്ക് നാശമാണ് ഫലമുണ്ടാവുക. ഇപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരാണ് അങ്ങനെയുള്ളവര്. അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. അവര് അധപ്പതിക്കാണ് ചെയ്യുക. സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. ഇവിടെ കാണിച്ചിട്ടുള്ളത് എന്താ പറയാ, നരസിംഹ അവതാരം ആണ്. ഹിരണ്യകശിപുവിനെ വധിക്കുന്ന കഥയാണ്. നമുക്കറിയാം അല്ലെ. സമയം ഉണ്ടോ നോക്കട്ടെ, പിന്നെ ലാസ്റ്റ് പറയാം. 41-ാമത്തെ ശ്ലോകം. യോഗ സന്യസ്ത കർമാണാം ജ്ഞാനസം ഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. ഹരേ കൃഷ്ണ. ജൂലി മാതാജി, ഈ ഇന്നലെ കുറെ എത്തിയപ്പോൾ നമ്മുടെ ലൈവ് സ്റ്റോപ്പായി പോയി അല്ലേ? ഇന്നലെ മിനിമാതാജി ആയിരുന്നു. മിനിമാതാജി അങ്ങനെയല്ലേ? അപ്പൊ എപ്പോഴാ ലൈവ് സ്റ്റോപ്പ് ആവണേന്നൊന്ന് ശ്രദ്ധിക്കണേ. ഹലോ മാതാജി. ലൈവ് ഇന്നലെ കുറെ എത്തിയപ്പോ സ്റ്റോപ്പ് ആയില്ലേ? 30 ശ്ലോകം എത്തിയപ്പോ. ഞാൻ ലൈവ് ഇട്ട അല്ല അതല്ല മാതാജി ഇടണതല്ല, ഞാൻ ലൈവ് ഇട്ടത്. മാതാജി ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ല മാതാജി, ഈ നമ്മൾ ഇടുന്ന ലൈവ് ഉണ്ടല്ലോ, അത് 3/4 ഭാഗം സമയം കഴിഞ്ഞപ്പോ തന്നെ സ്റ്റോപ്പായി. അതില് 30 ശ്ലോകം വരെയോ മറ്റോ അവർക്ക് കിട്ടിയിട്ടുള്ളൂ ലൈവ്. അപ്പൊ അത് എപ്പോഴാ സ്റ്റോപ്പ് ആവണേന്നൊന്ന്, അത് നമ്മുടെ കുറ്റമല്ല, അത് വെബ്സൈറ്റിന്റെ കുറ്റാണ്. പക്ഷെ അത് നമുക്ക് രണ്ടാമത് ലൈവ് ഇടാം, അങ്ങനെ അറിയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് പറഞ്ഞോളൂ. അപ്പൊ പറയാണ്, അല്ലയോ ധനഞ്ജയ,
തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. പറയാണ് ഭഗവാൻ സ്വയം അരുളി ചെയ്തിട്ടുള്ള ഈ ഗീതോപദേശം അല്ലെ, അത് അതേപടി നമ്മൾ അനുസരിക്കണം. അങ്ങനെയുള്ള വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താലെ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാവും എന്നാണ്. അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു എന്നാ പറയാ. കർമ്മബന്ധങ്ങൾക്കൊക്കെ അതീതനുമായി കഴിയും അയാള്, അങ്ങനെയുള്ള ഒരാള്. ഇപ്പോ പ്രാർത്ഥന, ഭക്തിയുത സേവനം, സത്സംഗം, ഇതെല്ലാം വേണം നമുക്ക് ആത്മീയ പുരോഗതിക്ക്. ഭൗതികതയിൽ ആസക്തി ഉണ്ടെങ്കിൽ ആനന്ദമല്ല ഉണ്ടാവുക, അല്ലെ? ദുഃഖമാണ്, നിരാശയാണ് ഭൗതികത കൊണ്ട് നമ്മൾക്ക് കിട്ടുന്നത്. ഇതാ ഇവിടെ പറയുന്നത്. ഇപ്പൊ തന്റെ കർമ്മഫലങ്ങള് ത്യജിക്കുക, ഫലങ്ങളോട് ആഗ്രഹം ഇല്ലാതിരിക്കുക. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ആള് ആധ്യാത്മിക ജ്ഞാനം സ്വയം പ്രകാശിതമാവും അവർക്ക് ഭഗവാന്റെ കൃപയാല്. അപ്പോഴവർക്ക് എല്ലാ സംശയങ്ങളും നീങ്ങും, അവര് ആത്മസ്ഥിതനാവും, ഭഗവാനെ അറിയും. അങ്ങനെയുള്ളവര് അപ്രകാരം കർമ്മഫലങ്ങളാൽ ബന്ധിതനാവില്ല, കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ മോചിതനാവും എന്നാണ്. ഹരികൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭക്തരൊക്കെ കണ്ടോ, എത്ര ഈ ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ എത്ര സന്തോഷത്തിലല്ലേ, ആനന്ദത്തോടെയാ അവരൊക്കെ ജീവിക്കുന്നത്. 42-ാമത്തെ ശ്ലോകം. തസ്മാദജ്ഞാനുസംഭൂതം ഹൃസ്തം ജ്ഞാസിനാത്മന ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. പറയാണ്, ഇപ്പൊ നിനക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനമൊക്കെ നിനക്ക് ഞാൻ പകർന്നു തന്നു. അപ്പോൾ നിനക്കുണ്ടായ സംശയങ്ങളൊക്കെ നീ ആ ജ്ഞാനമാവുന്ന വാളുകൊണ്ട്, അറിവാകുന്ന വാളുകൊണ്ട് അറുത്തു നീ. ഇനി നീ യോഗനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറയാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ. പറയാണ് അജ്ഞാനം കൊണ്ടാണ്, അല്ലെ, അറിവില്ലായ്മ കൊണ്ടാണ് അർജുനന് വിവശതയും അല്ലെ, യുദ്ധം ചെയ്യില്ല എന്നുള്ള തീരുമാനമൊക്കെ ഉണ്ടായത്. ഇപ്പൊ ആ സംശയങ്ങളൊക്കെ നീങ്ങി, ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു കൊടുത്തപ്പോഴ് സംശയങ്ങളൊക്കെ നീങ്ങി. ഇപ്പൊ ആ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്തു നീക്കി. ഇനി യോഗനിഷ്ഠനായി എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇന്നത്തെ ചാപ്റ്റർ? ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരൊക്കെയാ? കിട്ടിയില്ല. ഭഗവാൻ, ബ്രഹ്മാവ്, നാരദൻ. നാരദൻ, അല്ലെങ്കിൽ വ്യാസൻ. ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ. നാരദൻ, അത് കൊടുത്താൽ മതി, ഭഗവാൻ വേണ്ട. ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ. നാരദൻ, വ്യാസൻ. പിന്നെ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയാണ്? അർജുന്റെ ചോദ്യത്തിന് ഭഗവാൻ എഴുതിയ മറുപടി. ആദ്യത്തെ ചോദ്യം മുതൽ വായിച്ചോളൂ. അത് കിട്ടി. അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് വിവസ്വാൻ, മനു, ഇക്ഷ്വാകു ഗീത ഉപദേശിച്ചത്? വിവസ്വാൻ, മനു, ഇക്ഷ്വാകു. ഭഗവാൻ ഉപദേശിച്ചത് വ്യവസാനെ, പിന്നെ വ്യവസാനല്ലേ മനുവിനെയും അതെ, ഭഗവാൻ വിവസ്വാനാണ് ഉപദേശിച്ചത്. നേരെ വിവസ്വാൻ മാത്രമേ അല്ലേ? വിവസ്വാൻ. ഓക്കെ. ഭഗവാൻ വിവസ്വാൻ മനുവിന്, മനു ഇക്ഷ്വാകു. ഓക്കെ, അന്നേരം വിവസ്വാൻ. ഓക്കെ.
രണ്ടാമത്തെ ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ. അർജുനന് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? എന്താ കാരണം? അവന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട്. ശിഷ്യനുമാണ്. ഭക്തനും മിത്രവുമായതുകൊണ്ട്, പരമപുരുഷനുമായി ബന്ധം. ശിഷ്യനുമാണ്. ഓക്കെ. ആണ് ശിഷ്യ. നാലാമത്തെ കുട്ടിയില്ല അവസാനം ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകിയ മറുപടി. നീയും ഞാനും അനേക ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? എനിക്കും നിനക്കും. ശത്രുക്കളെ കീഴടക്കുന്നവനെ ഭഗവാന് കഴിഞ്ഞ എനിക്കതെല്ലാം ഓർക്കാൻ കഴിയും, നിനക്കത് ഓർക്കാൻ കഴിയുന്നില്ല. അതല്ലേ പറയണേ? ഭഗവാൻ എല്ലാ ജന്മങ്ങളും ഓർക്കാൻ കഴിയും. പക്ഷെ അർജുനനും പല പല ജന്മങ്ങൾ ഇതുപോലെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. ഭഗവാൻ എല്ലാ ജന്മങ്ങളും ഓർക്കാൻ കഴിയുന്നുണ്ട്. അതാണ് പറഞ്ഞത്. ആദിമവും അതീന്ദ്രിയവുമാണ്. അങ്ങനെയാണ്. എന്തുവാ? അടുത്ത ക്വസ്റ്റ്യൻ ഭഗവാന് തന്റെ അവതാരത്തെ പറ്റി പറയുന്ന തന്റെ അവതാരത്തെ ശ്ലോകമായിട്ട് പിറവിയില്ല, അതീന്ദ്രിയ ശരീരമില്ല. 6-ാമത്തെ ശ്ലോകത്തിലല്ലേ അത് പറയണേ? 5-ാം ശ്ലോകം 6 പറയുന്നത്. 6-ലാണ് പറയണേ. പിറവിയില്ല, അതീന്ദ്രിയ ശരീരത്തിന് നാശവും ഇല്ല. നല്ലേ ഓർമ്മ. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭഗവാൻ അവതരിക്കുന്നത് ധർമാചരണത്തിന് ക്ഷയം നേരിടുമ്പോൾ, അധർമ്മം തഴച്ചു വളരുമ്പോൾ, അധർമ്മം തഴച്ചു വരുമ്പോൾ. പിന്നെ എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് സന്ദർഭത്തില് അവതരിക്കുന്നതെന്ന് ചോദിക്കുന്നതിനപ്പം എന്താ ഉത്തരം വരിക? ഭക്തന്മാരെ രക്ഷിക്കാനും ധർമ്മത്തിന് ചുതി വരുമ്പോൾ, ദുഷ്കൃതികളെ, ഭക്തരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. പിന്നെ കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ഏതാ? അത് കിട്ടിയില്ല. ചൈതന്യ മഹാപ്രഭു. ഭഗവാന്റെ രഹസ്യ അവതാരം, കരുണാവതാരം മഹാപ്രഭു. കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു. 4 വർണ്ണങ്ങൾ അതറിയാം: ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? 3 പ്രകൃതി ഗുണങ്ങളുടെയും അതനുസരിച്ചുള്ള കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് വർണ്ണം തിരിച്ചത്. ശ്ലോകം 4:34 ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച് എന്തിനെ കുറിച്ച് പറയുന്നു? ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച്. അല്ലാതെ 9-ാമത്തെ ഒന്ന് പറയുവോ? 9-ാമത്തെ 4 വർണ്ണങ്ങൾ ഏതെല്ലാം? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ. അതറിയാം. മറ്റേ ക്വസ്റ്റ്യൻ 3 പ്രകൃതി ഗുണങ്ങളുടെയും അതനുസരിച്ചുള്ള കർമ്മങ്ങളുടെയും. 3 കർമ്മങ്ങളെയും പ്രകൃതി ഗുണങ്ങളെയും. പ്രകൃതിയാ? അത് സത്വ രജ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും അതനുസരിച്ചുള്ള കർമ്മങ്ങളെയും മുൻനിർത്തിയാണ് ഈ ചാതുർവർണ്ണം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ശ്ലോകം 4:34 എന്തിനെ കുറിച്ച് പറയുന്നു? ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച്. അതെ. അപ്പൊ എല്ലാം കിട്ടി. ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിക്കേണ്ടതിനെ കുറിച്ചാണ് പറയണത്. ആധ്യാത്മിക ഗുരു സത്യം കണ്ടറിഞ്ഞ ആളാണ്, ജ്ഞാനോപദേശം നൽകാൻ കഴിവുള്ള ആളാണ്, വിനയത്തോടെ ചോദിച്ചു മനസ്സിലാക്കണം. സാക്ഷാത്കാരം ലഭിച്ച ഗുരുവാണ്. പ്രധാനപ്പെട്ട ശ്ലോകാണത്. പിന്നെ കഴിഞ്ഞോ? 10 ക്വസ്റ്റ്യനേ ഉള്ളൂ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. ഇനി നാളെ കാണാം അല്ലെ? ഇന്ന് കുറെ പേര് ഉണ്ടായിരുന്നുള്ളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും നന്ദി. നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ.